71 വർഷങ്ങൾ പൂർത്തിയാക്കി. 72-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഭാരതമെല്ലാം സന്തോഷിക്കുന്ന, അഭിമാനിക്കുന്ന സുന്ദര ദിനമാണ് ഇന്ന്. എല്ലാ പ്രേക്ഷകർക്കും, ട്രൂ മീഡിയയ്ക്കൊപ്പം എൻ്റെയും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. നമ്മൾക്ക് അഭിമാനിക്കാം. നമ്മളിന്ന് കൊണ്ടാടുന്ന ഈ സ്വാതന്ത്ര്യം നമ്മുടെ വേർപ്പല്ല, പക്ഷേ നമ്മുടെ പൂർവികന്മാരുടെ വീർപ്പും കഠിനാധ്വാനവും രക്തവും ജീവനുമാണ് എന്നുള്ളത് നമ്മൾ ഇന്നെങ്കിലും ഒന്ന് തിരിച്ചറിയണം. ലക്ഷക്കണക്കിന് രാജ്യസ്നേഹികളായ ധീരദേശാഭിമാനികൾ 71 വർഷങ്ങൾക്ക് മുൻപ് കൊതിച്ച സ്വാതന്ത്ര്യമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. മാതൃരാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തവർ, മാതൃരാജ്യത്തിന് വേണ്ടി ബന്ധുമിത്രാദികളെ വിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടവർ, അമ്മയെയും അപ്പനെയും ഭാര്യയെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ഇന്ത്യ എന്ന് പറയുന്ന വികാരം, അതിനുവേണ്ടി ജീവിച്ച് മരണപ്പെട്ടുപോയർ ഇന്ത്യയുടെ ഈ മണ്ണിലുണ്ട് എന്നുള്ളത് ഈ തലമുറ മറന്നു പോകരുത്. അവിടെയാണ് രാജ്യസ്നേഹം. ഇന്ന് അഴിമതിയും സ്വജനപക്ഷപാതവും രാജ്യദ്രോഹവുമൊക്കെ ആരുടെയെങ്കിലും സിരകളിൽ ഓടുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ, ഒരു നിമിഷം നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ധീരദേശാഭിമാനികളുടെ പ്രവർത്തനങ്ങൾ, ഗാന്ധിജിയും ബോസും ജവഹർലാലും തിലകനും പട്ടേലും ആസാദുമൊക്കെ കൊളുത്തി തന്ന ദീപശിഖയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. പറയുവാൻ ഏറെ ഏറെയുണ്ട്. ചരിത്രത്തിൽ പേരെഴുതാത്ത എത്രയോ അധികം ആളുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവിതം ഹോമിച്ചു എന്നുള്ളത് പറയാതെ വയ്യ. ഭാരതീയർ ഒറ്റക്കെട്ടാണ്. ആ സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിലെ ശക്തിയാണ്, അന്നത്തെ ദേശസ്നേഹമാണ് നമ്മൾ ഇന്നും മുന്നോട്ട് നയിക്കുന്നത്. ഹിന്ദുവും ക്രൈസ്തനും ഇസ്ലാമാനും വിവിധ മതസ്ഥരെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഇന്നും ഇന്ത്യയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ആ സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിലെ പൂർവികന്മാരുടെ ഒരുമയും സ്നേഹവുമായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. എത്രയോ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും അന്നുണ്ടായിരുന്നു. ജാലിയൻ വാലാബാഗ് നമ്മുടെ മനസ്സിൽ ഇന്നും നിഴലിച്ചു നിൽക്കുന്ന ഒന്നാണ്. എത്രയോ കൂട്ടക്കുരുതി രാജ്യസ്നേഹത്തിന് വേണ്ടി മുറിവിളി കൂട്ടിയവർ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ഉണ്ടായൊരു സംഭവം കൂടി ഞാൻ പ്രതിപാദിക്കാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം ആ മൈതാനത്ത് നിരവധി ആളുകളാണ് ജീവൻ നഷ്ടപ്പെട്ടവരും പകുതി നഷ്ടപ്പെട്ടവരും വെടിയേറ്റവരും അംഗവൈകല്യം സംഭവിച്ചതും അവിടെ ചിതറിക്കിടന്നത്. അന്ന് വൈകുന്നേരം അത്തർക്കവൾ എന്ന് പറയുന്ന 25-കാരി തൻ്റെ ഭർത്താവിനെ കാണാതെ ആ ഭാഗത്തേക്ക് വന്നു. അവൾ വന്നപ്പോൾ കണ്ടത് ചിതറിക്കിടക്കുന്ന മൃതശരീരങ്ങൾ, കൊച്ചുകുട്ടികളുടെ മൃതശരീരങ്ങൾ ഒക്കെ ജാലിയൻ വാലാബാഗിൽ കിടക്കുന്നുണ്ട്. ഒരു കിണറുണ്ട്, ആ കിണറിൽ നിറച്ച് ഡെഡ് ബോഡിയാണ്. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ആളുകൾ പ്രാണവേദന കൊണ്ട് പിളയുന്നു. അവർ വെള്ളത്തിന് വേണ്ടി യാചിക്കുന്നു. ഈ അത്രക്കവൾ എന്ന് പറയുന്ന 25-കാരി അവിടെ ഓടി നടന്നപ്പോൾ തൻ്റെ ഭർത്താവിനെ വിളിച്ചപ്പോൾ കണ്ടില്ല. ഒടുവിലൊരു കുട്ടിയുടെ വേദന കണ്ട് അവൾ അവിടെ ബോധം കെട്ട് വീണുപോയി. അവൾ എണീറ്റ് നോക്കുമ്പോൾ തൻ്റെ ഭർത്താവ് ഒരു മരം വിൽപ്പനക്കാരനാണ്. ഭർത്താവ് അവിടെ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. ആ പെൺകുട്ടി സ്വന്തം ഭർത്താവിൻ്റെ
മൃതശരീരം താങ്ങിപ്പിടിച്ചുകൊണ്ട് സ്വന്തമായി ചുമന്നുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം കുറച്ചധികം ആളുകളുടെ ഒപ്പം തൻ്റെ ഭർത്താവിൻ്റെ മൃതദേഹവും സംസ്കരിച്ചു. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ, കുറച്ച് നാളുകൾക്ക് ശേഷം അന്ന് ബ്രിട്ടീഷ് പോലീസ് ഈ പെൺകുട്ടിയെ വന്നു കണ്ട് മാപ്പ് പറഞ്ഞു പറഞ്ഞു തൻ്റെ ഭർത്താവ് മരിച്ചുപോയി, പ്രതിഫലമായി 25,000 രൂപ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് അന്ന് 25,000 രൂപ ഈ പെൺകുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയതിൽ എനിക്ക് ദുഃഖമുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവിനേക്കാൾ വലുതാണ് എൻ്റെ രാജ്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ തുക അവൾ മടക്കി കൊടുത്തു എന്നുള്ളതാണ് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിരിക്കുന്നത്. ഇതാണ് രാജ്യസ്നേഹം. ഈ രാജ്യസ്നേഹം നമുക്കിനിയും ആവശ്യമാണ്. ഒരുപക്ഷെ 71 വർഷങ്ങൾ കഴിഞ്ഞ് 72-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾ അവധിയെടുത്ത് ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ രാഷ്ട്രത്തിന് വേണ്ടി പുനർസമർപ്പിക്കുവാൻ നമുക്ക് വേണ്ടി ജീവൻ ബലികടിച്ച ധീരദേശാഭിമാനികളെ ഓർക്കുവാനും അവർക്ക് മുന്നിൽ ശിരസ് നമിക്കുവാനും ഈ ദിവസം വിനിയോഗിക്കണം. ഇവിടെ നമുക്ക് പുതിയ ആശയങ്ങൾ വേണം. നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, മതസൗഹാർദ്ദത്തെക്കുറിച്ച് എല്ലാ ഇന്ത്യക്കാരും ഒന്നാണ് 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 എന്ന് പറയുന്ന മുദ്രാവാക്യം വീണ്ടും വീണ്ടും വിളിക്കുവാനുള്ള ചങ്കൂറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും യുവാക്കൾ രാജ്യസ്നേഹത്തിൻ്റെ ഹൃദയസ്പർശിയായ ഓർമ്മകൾ പഠിച്ച് പങ്കുവച്ച് ഭാരതം ഒരു വികാരമാണ് എന്ന ചിന്താഗതിയിലൂടെ മുന്നോട്ട് വരണം. തീവ്രവാദവും വിഘടനവാദവും ഒക്കെ നമുക്ക് ചെറുത്ത് തോൽപ്പിച്ച് ഇന്ത്യ ഒറ്റക്കെട്ടാണ്, നമ്മുടെ മണ്ണാണ്, നമ്മുടെ പൂർവീകന്മാർ ഉറങ്ങുന്ന മണ്ണാണ് ഇത് എന്ന ചിന്തയിലോട് കൂടി മുന്നോട്ട് വന്ന് ദേശസ്നേഹത്തിൻ്റെ ഭാരതത്തിൻ്റെ പതാകയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നല്ല തലമുറയിൽപ്പെട്ട കണ്ണുകളാകുവാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് ആഹ്വാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക്, ട്രൂ മീഡിയ പ്രേക്ഷകരുടെ എല്ലാവിധ ആഘോഷ പരിപാടികളിലും ദേശസ്നേഹപരമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ കൂടി പങ്കുചേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നിങ്ങളുടെ സ്വന്തം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി, പെരുമ്പാവൂർ MLA. ജയ് ഹിന്ദ്.